അസ്സലാമലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് 4 മണിക്ക് ഒരു പഴം നിറച്ചതാണ്. ഇത് ഓരോരുത്തർക്ക് ആവശ്യത്തിനനുസരിച്ച് പഴം എടുക്കട്ടെ. നമ്മൾ എടുത്തേക്കുന്നത് 4 പഴമാണ്. അപ്പോൾ അത് തൊലിയോടക്കനെ തന്നെയാണ് ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് നടുങ്ങനെ കീറിയിട്ട് അതിലാണ് തേങ്ങ ഒന്ന് ചൂടാക്കി എടുക്കണം. വറക്കാൻ നല്ല വറക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. അതിലേക്ക് കുറച്ച് തൊലി കളഞ്ഞ കപ്പലണ്ടി, അതിലേക്ക് ബദാം കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പിനും അതിലാണ് ഇത് രണ്ട് നമ്മൾ ചേർക്കണം കേട്ടോ. പിന്നെ ഇതൊന്ന് ചൂടായി വന്നതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം നമുക്ക്. പിന്നെ ഇതാ 2-3 സ്പൂണ് മൈദമാവുണ്ട്. അപ്പോൾ അതിലേക്ക് ശേഷം പഞ്ചസാര ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് നല്ല കലക്കിയെടുക്കാം. കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. കടല ബദാം ഒന്നിട്ട് ഇളക്കി കൊടുക്കട്ടെ. ഇനി മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കട്ടോ. ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ പഞ്ചസാര ഓരോരുത്തർക്ക് മധുരത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മധുരം ഇട്ടാൽ ഒരു തിരി കൂടി ഇട്ട് കൊടുത്താൽ 1.5 സ്പൂണ് പഞ്ചസാര നമ്മൾ ചേർത്തേക്കണം കേട്ടോ. ഓരോരുത്തർക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾക്ക് അധികം മധുരം വേണ്ട. അപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ നന്നായി ചൂടായി വന്നിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ പഴമൊക്കെ നന്നായി കഴുകി വെച്ചാട്ടാ. അപ്പോൾ ഇങ്ങനെ മെല്ലെ ഒന്ന് കീറി കൊടുക്കാം. നമുക്ക് നടുവൊന്ന് മെല്ലെ ഇങ്ങനെ കീറി കൊടുക്കും. പിന്നെ നിറച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് തൊലി എടുത്താൽ മതിട്ടാ. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചതെല്ലാതും ഇതാ പഴത്തിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കണം കേട്ടോ. ഇതേപോലെയാണ് നിറച്ച് കൊടുക്കേണ്ടത്. തൊലി എല്ലാതും ഇങ്ങനെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ അത് നമ്മളെ പഴം നിറച്ച് ഇതിൻ്റെ ഉള്ളിൽ എല്ലാതും നിറച്ച് വെച്ചിട്ടാ. 4 പഴം നമ്മൾ നിറച്ച് വെച്ച് അതിൻ്റെ മേലെ ഇങ്ങനെ മൈദമാവ് കലക്കിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടാ. ഇതിലൊന്നും ഒരു പണിയില്ല. എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ചായ കൂട്ടി വെച്ചിട്ട് ഈ കടി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതൊരെണ്ണം നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ മതിയിട്ട് 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കണ്ടുള്ളൂ. അത് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് നമ്മളെ പഴം നിറച്ച് ഇങ്ങനെ മൈദമാവ് തേച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. വേഗമായി കിട്ടും. നമ്മളെ ചട്ടി ചെറുതാണ്, അപ്പോൾ 2 എണ്ണം വെക്കാൻ പറ്റുള്ളൂ.
ഇതായി വരട്ടെ. അപ്പോൾ ഇത് നമ്മളിതാ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ഭാഗം ഒന്നായി മുരിഞ്ഞ് വരട്ടെ കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ കുടിക്കുക ഒന്നുമില്ല. അപ്പോൾ നമ്മളെ പഴം നിറച്ച കൂടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതേപോലെ ഇനി അടുത്തത് നമുക്ക് വെക്കട്ടോ. അടുത്തത് നമുക്ക് വെച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കിട്ടാ. എല്ലാവരും പഴം നിറച്ചൊക്കെ ഉണ്ടാക്കും. എങ്ങനെ ഏത് രീതിയിലാണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാട്ടിത്തന്നത് കേട്ടോ. ഇതിനൊന്നും നമുക്കൊരു പണിയില്ല കേട്ടോ. അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ളതും കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പഴം നിറച്ചൊക്കെ ആയിണ്ട് കേട്ടോ. നമ്മളിതാ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പറായിട്ടുണ്ട് കേട്ടോ.